ഇത് ഞാൻ പ്രദീപാണ്. എൻ്റെ ടെറസിന് മുകളിലെ കോഴിവളർത്തലാണ്. നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇത് കോഴിക്കുഞ്ഞുങ്ങൾ, വിവിധ പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഒന്ന് ഇത് തനി നാടൻ കോഴികളാണ്, നാടനാണ്. ഇതും അതുപോലെ തന്നെ നാടൻ കോഴികളും കാടക്കുഞ്ഞുങ്ങളുമുണ്ട്. ഒരു നല്ല പ്രത്യേക തരം കാടകളാണ്. 2 ടൈപ്പ് കാടകളുണ്ട്. ഇതിനകത്ത് 3 ടൈപ്പ് ഇതുണ്ടോ നിൽക്കുന്നത്. ഇതൊരു ഗോൾഡൻ കളറും ഇത് വൈറ്റ് കളറും. അതുപോലെ തന്നെ ഇതായി വെള്ളം കുടിക്കുന്നത് സീബ്ര എന്ന് പറയും. അങ്ങനെ 3 ടൈപ്പ് കാടകൾ ഇതിനകത്തുണ്ട്. ഇത് കൂടാതെ ഇതെല്ലാം ലൈറ്റിൻ്റെ പ്രായം കഴിഞ്ഞ കാടക്കുഞ്ഞുങ്ങളും കോഴിക്കുഞ്ഞുങ്ങളുമാണ്. അതുപോലെ ഇതാണ് ഞാൻ പറഞ്ഞ സീബ്രാസാണ്. ഇത് റെഡാണ്, റെഡ് കളറാണ്. ഇത് ഗോൾഡൻ ആണ് ഈ കാണുന്നത്. ഗോൾഡനും സീബ്രയും റെഡും വൈറ്റും. അതുപോലെ തന്നെ ഇത് വെള്ള കാടയാണ്. എല്ലാം കോഴിക്കുഞ്ഞുങ്ങളെ വിവിധ പ്രായത്തിലുള്ള അലങ്കാര കോഴികളൊക്കെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതെൻ്റെ മാസ്റ്റർ പീസ് ബ്രഹ്മയാണ്. ഇത് ഒരു വൈറ്റ് ബ്രഹ്മ എനിക്കുണ്ട്. മുട്ടയിടുന്ന വെള്ളക്കാടകളാണ്. കാക്കശല്യം മൂലമാണ് നെറ്റെല്ലാം പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. ടെറസിലായതുകൊണ്ട് ഭയങ്കര കാക്കശല്യമാണ്. കാക്കശല്യം മൂലം ഞാൻ നെറ്റിട്ടിരിക്കുകയാണ്. ഇത് മുട്ടയിടുന്നതാണ്. വെറുതെ മുട്ട അവിടെ വെച്ച് വിരിഞ്ഞ് കുഞ്ഞുങ്ങളിറങ്ങുന്നുണ്ട്. ഇത് നാടൻ കോഴിയാണ്. ഇത് ബ്ലാക്ക് മില്ലി ഇനത്തിൽപ്പെട്ട അലങ്കാര കോഴി. ഇത് ഇറ്റാലിയൻ വൈറ്റ്. ഇത് നാടൻ കോഴിയാണ്. ഇത് ബ്ലാക്ക് മില്ലിയാണിത്. ഗോൾഡൻ സെപ്പറേറ്റ്, ആണ്. ഇതെൻ്റെ സിൽവർ സെപ്പറേറ്റ് ആണ്. ബ്ലൂ കൊച്ചിൻ, കൊച്ചിനാണ്. ഇതെൻ്റെ ഗൾഫിൽ നിന്നെത്തിയ അതിഥികളാണ് ഇവർ എനിക്കൊരാൾ 10 മുട്ട എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ്. അതിൽ നിന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണിത്. ഇത് ഇനം എന്താണെന്ന് ചോദിച്ചാലൊന്നും എനിക്ക് പറയാനറിയില്ല. എന്തായാലും എനിക്ക് കൊണ്ട് തന്ന ആ മനുഷ്യനോടുള്ള അഗൈതവുമായ എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഹാംബർഗ് പോലെ തന്നെ ഇതിൻ്റെ ദേഹത്തൊക്കെ ഉള്ള പുള്ളികളൊക്കെയുള്ള
കണ്ടോ, ക്ലിയറായിട്ടുള്ള നല്ല പുള്ളികളാണ് മേത്ത് ഈ കോഴിയുടെ. നമ്മുടെ കൊച്ചിൻ ബാൻഡം, കൊച്ചിൻ ബാൻഡം, സിൽക്കി, ഇത് സിൽക്കി കോഴികളാണ്. അമേരിക്കൻ ഫിസ്ലറാണ്. ഇത് ഗെയിം ബാൻഡം, കോഴികളിലെ ഏറ്റവും ചെറിയ കോഴി ഗെയിം ബാൻഡം. ഇത് ഓണഗഡോറി പൂവനാണ്. ഇതെൻ്റെ ഇൻക്യുബേറ്ററാണ്. ഇത് ഞങ്ങളുണ്ടാക്കിയ ഒരു ഇൻക്യുബേറ്ററാണ്. ഫ്രിഡ്ജിനകത്തുള്ള എല്ലാം മുട്ടയിരിപ്പുണ്ട്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത് കാണാം. കാടമുട്ടയും കോഴിമുട്ടയും ഒക്കെ നമ്മളിതിനകത്ത് വെക്കുന്നുണ്ട്. മുട്ട കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് മുകളിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ പെറുക്കി താഴേക്ക് ഇട്ടിരിക്കുകയാണ്. മാറ്റാറായിട്ടില്ല. ഇത് കൂടാതെ ഞാൻ അല്പം ഗപ്പികളെ വളർത്തുന്നുണ്ട്. അതിൻ്റെ ടാങ്കാണ് കാണുന്നത്. ഗപ്പികളുടെ ടാങ്കാണ്. ഫിഷ് ടാങ്കാണ്. നമ്മുടെ ഉപയോഗശൂന്യമാണെന്ന് കരുതുന്ന ടെറസുകളിൽ നമുക്ക് ആവശ്യത്തിന് കോഴികളെ നമുക്ക് വളർത്താവുന്നതേ ഉള്ളൂ. ബഫ് കൊച്ചിൻ എന്ന ഇനമാണ്. ബഫ് കൊച്ചിൻ പെട പൊരുന്നതാണ്. ഇതെൻ്റെ ഗിനി കോഴികളാണ്. കുഞ്ഞുങ്ങളാണവ. ഗിനിയാണ്. ചെറിയ കൂടുകൾ ഉണ്ടാക്കി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വീട് വഴി കോഴികളെ വളർത്തുന്നവർക്ക്. ഇതൊരു 14 കോഴിയെ വളർത്തുന്ന ഒരു കൂടാണ്. ഓട്ടോമാറ്റിക് നിപ്പിൾ സിസ്റ്റവും ഓട്ടോമാറ്റിക് ഫീഡറും ഡ്രിങ്കറും എല്ലാം അടക്കം ഉള്ള ഒരു സിസ്റ്റം ഇതാണ് നമ്മൾ കൊടുക്കുന്നതാണ്. വലിയ കൂടുകളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ചെറിയ കൂടുകളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ടർക്കി കുഞ്ഞുങ്ങളാണ് എൻ്റെ. 2.5 മാസം കഴിഞ്ഞ് ടർക്കി കുഞ്ഞുങ്ങളാണ്. കുറേയധികം ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്തതാണ്. ബാക്കിയുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ വലിയ കോഴി ഷെഡാണ് ഈ കാണുന്നത്. എൻ്റെ ചെറിയ ഷെഡ് വീഡിയോസിനകത്തൊക്കെ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുള്ള ഒരു കൂടാണ്. ഇതാണ് എൻ്റെ കൂടുകൾ. കൈവശമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളാണിത്. ഇത് കരിങ്കോഴി കുഞ്ഞുങ്ങളാണ്. ഇത് നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. നാടനാണ്. ഒരു 200 എണ്ണം അടുത്തുണ്ടിപ്പോൾ. ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിന്. നാടൻ ഇതൊക്കെ കൊടുക്കാനുള്ളതല്ല, വളർത്തി ബ്രീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ടാണ്. അതുപോലെ ഇത് അല്പം 5 മാസത്തോളമായ കരിങ്കോഴികളാണ്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന
കരിങ്കോഴികളാണിത്. മുട്ടയിടുന്ന കരിങ്കോഴികളാണ്. ഇത് കരിങ്കോഴിയുടെ ഗോൾഡ് എന്നറിയപ്പെടുന്ന ഗോൾഡൻ പൂവനാണ്. ഒരെണ്ണയുള്ള എൻ്റെ കയ്യിൽ ഗോൾഡൻ പൂവൻ. ഇതെൻ്റെ ഫൈറ്ററാണ്. ഒരു കോഴി എന്നറിയപ്പെടുന്ന ഫൈറ്റർ കോഴി. ഇതിൻ്റെ പിടകളാണ്. നല്ല കാലുയരവും നല്ല ബോഡി വെയ്റ്റും ഉള്ള ഒരു വെറൈറ്റിയാണ് ഫൈറ്റർ. തമിഴ്നാട്ടിലൊക്കെ അല്ലെങ്കിൽ ആന്ധ്രയിലൊക്കെ പോരിന് വേണ്ടി ഉപയോഗിക്കുന്ന കോഴികളാണ്. നാടൻ ഇനത്തിൽപ്പെട്ട പൂവന്മാരാണ്. തനി നാടനാണിത്. നാടൻ കോഴികളാണ്. ഇത് നമ്മുടെ മണ്ണൂത്തി കാർഷിക സർവകലാശാലയുടെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ ഇനത്തിൽപ്പെട്ട കോഴികളിലാണ്. ഇത് കഴിഞ്ഞ ബാച്ചിൽ മിച്ചം വന്ന 4 കോഴികളാണ്. ഇതെല്ലാം കരിങ്കോഴി പൂവന്മാർ. ഇതിൻ്റെ ഗിനി പിഗ്ഗാണ്. 3 ഗിനി പിഗ്ഗാണ്. അതുപോലെ തന്നെ ഇത് 2 മാസമായ കരിങ്കോഴികളാണിത്. ആദ്യം കണ്ട കുഞ്ഞുങ്ങൾ 3 മാസം 2.5 മാസം കഴിഞ്ഞതാണ്. ഇത് 2 മാസം. 2,500 അടുത്തോളം കുഞ്ഞുങ്ങൾ ഇനിയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഇത് അസീലിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിനകത്തൊരു 10 കുഞ്ഞുങ്ങൾ അസീലിൻ്റെ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇടാനിടയില്ലാത്തത് കൊണ്ട് അവരെ ഇതിനകത്ത് ഇട്ടിരിക്കുന്നതാണ്. ഇത്രയുമൊക്കെയാണ് എൻ്റെ കരിങ്കോഴി ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇതൊക്കെയാണ്. എൻ്റെ നാടൻ വെറൈറ്റി നാടൻ കോഴികളാണ്. ഇത് ഓണകടോറി എന്ന ഇനത്തിൽപ്പെട്ട അലങ്കാര കോഴികളാണ്. ഓണകടോറിയാണ്. ഇത് ഫീനിക്സ് എന്ന ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഫീനിക്സാണ്. എല്ലാം മുട്ടയിടുന്നവരാണ്. ഫിനിക്സ് ഗോൾഡും സിൽവറും ഉണ്ട് ഫിനിക്സിനകത്ത്. അവർ വാലെല്ലാം നീണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് സിൽവർ ലൈസ് എന്ന ഇനത്തിൽപ്പെട്ട കോഴികളാണ്. സിൽവർ ലൈസാണ്. ഇത് ഗോൾഡൻ പോളിഷ് ക്യാപ്പ് എന്ന ഇനത്തിൽപ്പെട്ടത്. പോളിഷ് ക്യാപ്പുകളെല്ലാം ഉണ്ട്. ഗോൾഡ്, സിൽവർ, ബ്ലാക്ക്. ഇത് ബ്ലാക്കാണ്. ബ്ലാക്ക് പെടയാണ്. പിന്നെ ഇത് സിൽവർ പെടയാണ്. ബാക്കിയെല്ലാം ഗോൾഡനാണ്. കാരണം സിൽവറിൻ്റെയും ബ്ലാക്കിൻ്റെയും പൂവൻ ചത്തുപോയി. അതുകൊണ്ട് അവരെ ഇതിൻ്റെ കൂടെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇത് പലരും കരിങ്കോഴി എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന ഒരു സാധനം കരിങ്കോഴി അല്ല. കൈരളി ഇനത്തിൽപ്പെട്ട കോഴികളാണ്. നേക്കഡ് നെക്ക് അതുപോലെയുള്ളതൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതാണ് ഇവിടെ തൊപ്പിക്കോഴി, അല്ലെങ്കിൽ കഴുത്തിൽ തൂവലില്ലാത്ത കോഴി. ഇത് കറുത്തിരുന്ന കരിങ്കോഴി. ഇത് കൈരളി ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഇത് മില്ലിയാണ്. ഇത് ഓണകടോറിയുടെ ഒരു കുഞ്ഞാണ്. ബ്ലൂ മില്ലി, ഓണകടോറി അങ്ങനെയെല്ലാമാണ്.
എല്ലാം അങ്ങോട്ടെല്ലാം കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. ആ കൂട്ടിൽ തന്നെ കരിങ്കോഴികളുടെ മുട്ടയെല്ലാം കിടപ്പുണ്ട്. നോക്കിയാൽ കാണാം. ഇതൊന്നും കൊത്തിപ്പൊട്ടിക്കില്ല. ഇത്രയുമാണ് ഞാനെന്ന പ്രദീപ് കുമാറിൻ്റെ കോഴി സാമ്രാജ്യം. ഇത് കാണുന്നതിനും സംശയങ്ങൾ ചോദിക്കുന്നതിനും സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സദയം എന്നോട് ചോദിക്കുക. ഞാൻ ഈ വീഡിയോ ഗ്രൂപ്പിലെ എല്ലാവർക്കുമായി ഇട്ടു തരികയാണ്. നന്ദി.